മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ നാടകങ്ങൾ തുടരുകയാണ്. അജിത് പവാറും കൂട്ടരും ബി ജെ പിയുടെ മുന്നണിയിൽ എത്തിയപ്പോൾ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയ്ക്കൊപ്പമുള്ള 15 ശിവസേന എം എൽ എമാർ വീണ്ടും ഉദ്ധവ് താക്കറെ പക്ഷത്തേക്ക് ഓടി ഒളിക്കുകയാണ്. പടയെ പേടിച്ച് പന്തളത്ത് എന്നപ്പോൾ ചൂട്ടും കെട്ടി പടയെന്ന് പറയുന്നത് പോലെയാണത്. ഉദ്ധവ് താക്കറെക്കെതിരെ കലാവക്കൊടി ഉയർത്തി 2022 ജൂണിൽ പാർട്ടി വിട്ട 15 എം എൽ എമാരാണ് കർ വാപ്പസി നടത്തുമെന്ന് രണ്ട് ശിവസേന എം എൽ എമാർ തന്നെ ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞത്. അവർ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊരു നീക്കമുണ്ടെന്ന് പുറം ലോകം അറിഞ്ഞത്. ശിവസേന ചീഫ് വിപ്പ് പരേക്ഷൻ ഗൊഗേവാലെ സഞ്ജയ് റാത്തോഡ്, മന്ത്രി ഗുലാബ് റാവു പാട്ടീൽ, സഞ്ജയ് ഷിർസാദ്, സന്ദീപ് ഫുംറേ തുടങ്ങിയവരെല്ലാം ഉദ്ധവ് താക്കറെ പക്ഷത്തേക്ക് തിരിച്ചു വരാനാണ് ഒരുങ്ങുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. എന്നാൽ ഇക്കാര്യം ഉദ്ധവ് താക്കറെയോ ഷിൻഡെയോ സ്ഥിരീകരിക്കാൻ തയ്യാറായില്ല. ഷിൻഡെയുടെ കൂടെ പോയ 15 എം എൽ എമാർ തിരിച്ചു വരുന്നുവെന്ന കാര്യം തനിക്ക് അറിയില്ലെന്നാണ് ഉദ്ധവ് താക്കറെയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ മറുപടിയായി പറഞ്ഞത്. മറ്റ് നേതാക്കളുമായി അവർ ചർച്ച നടത്തിയിട്ടുണ്ടോയെന്നറിയില്ല. താനുമായി ആരും ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ലെന്നുമാണ് ഉദ്ധവ് താക്കറെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അജിത് പവാറിൻ്റെ എൻ സി പിയെ ഭരണസഖ്യത്തിൻ്റെ ഭാഗമാക്കുന്നതിൽ ഏകനാഥ് ഷിൻഡെ വിഭാഗത്തിൻ്റെ നിയമസഭാ കക്ഷി യോഗത്തിൽ എം എൽ എമാർ എതിർപ്പുയർത്തി. ഭൂരിപക്ഷം എം എൽ എമാരും അതിനെ എതിർത്താണ് സംസാരിച്ചത് യോഗത്തിൽ. തൻ്റെ കൂടെ നിൽക്കുന്ന 15 എം എൽ എമാർ കൂറുമാറുന്നെന്ന പ്രചാരണങ്ങൾക്കിടയിലാണ് മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ നിയമസഭാ കക്ഷി യോഗം വിളിച്ചത്. എൻ സി പിയുമായി സഖ്യമുണ്ടാക്കരുതെന്ന് പാർട്ടി സ്ഥാപകനായ ബാൽ താക്കറെ നിർദ്ദേശിച്ചതായി എം എൽ എമാർ ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പാലിച്ചാണ് ഉദ്ധവ് താക്കറെ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് ഇപ്പുറമെത്തിയത്. ഇപ്പോൾ എൻ സി പിയെ കൂടെ കൂട്ടുന്നതിനോട് യോജിക്കാനാകില്ല. എൻ സി പിയെ സർക്കാരിൻ്റെ ഭാഗമാകാൻ ക്ഷണിക്കില്ലെന്ന് കഴിഞ്ഞ ഏപ്രിൽ 19 പാർട്ടി വ്യക്തമാക്കിയിരുന്നു. എൻ സി പിക്ക് 9 മന്ത്രിസ്ഥാനങ്ങൾ അനുവദിച്ചതിനെതിരെയും നിയമസഭാ ഘോഷത്തിൽ പൂരം വിമർശനമായിരുന്നു. അതേസമയം എന്നെങ്കിലും ഒരിക്കൽ മുഖ്യമന്ത്രിയാകണമെന്ന ആഗ്രഹമുണ്ടെന്ന് അജിത് പവാർ തുറന്നടിച്ചു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയല്ല, അദ്ദേഹം അത് തുറന്നു പറഞ്ഞു. ശരത് പവാറിനോട് 83 വയസ്സായില്ലേ, നിർത്തിക്കൂടെ എന്നാണ് അജിത് ചോദിച്ചത്. അജിത്തിനെ പിന്തുണയ്ക്കുന്ന എൻ സി പി നേതാക്കളുടെ യോഗത്തിലാണ് ശരത് പവാറിനെ ഇങ്ങനെ രൂക്ഷമായി വിമർശിച്ചത്. താങ്കൾക്ക് 83 വയസ്സായി, എപ്പോഴെങ്കിലും രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എല്ലായിടത്തും വിരമിക്കൽ പ്രായമുണ്ട്. IAS ഉദ്യോഗസ്ഥർ 60 വയസ്സിൽ വിരമിക്കുന്നു. രാഷ്ട്രീയത്തിൽ BJP നേതാക്കൾ 75 വയസ്സിൽ വിരമിക്കുന്നു. LK അദ്വാനി, മുരളി മനോഹർ ജോഷി എന്നിവരൊക്കെ അതിനുദാഹരണങ്ങളാണ്. മുതിർന്നവർ വഴിമാറിയാലേ ചെറുപ്പക്കാർക്ക് അവസരം ലഭിക്കൂ. എൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് തടസ്സമായത് ശരത് പവാറാണ്. ഇപ്പോൾ എന്നെ വില്ലനായി ചിത്രീകരിക്കാനാണ് ശ്രമം. 2004 എൻ സി പി വലിയ കക്ഷിയായപ്പോഴും മുഖ്യമന്ത്രി പദം കോൺഗ്രസിന് ശരത് പവാർ വിട്ടുകൊടുത്തുവെന്നും അജിത് ആരോപിച്ചു. തൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗമാണ് യഥാർത്ഥ എൻ സി പി എന്ന് അവകാശപ്പെട്ട് അജിത് പവാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ പാർട്ടിയുടെ പേരും ചിഹ്നവും മറ്റാരും ആഗ്രഹിക്കേണ്ടെന്നായിരുന്നു ശരത് പവാറിൻ്റെ മറുപടി. ഏതായാലും കൊച്ചച്ഛനും മകനും അടി തുടങ്ങിയതേ ഉള്ളൂ. ഇവിടം വരെ എത്തുമെന്ന് കാത്തിരുന്ന് നമുക്ക് കാണാം.